അജയ്ക്കിപ്പോ എങ്ങനെയുണ്ടെങ്കിൽ വിവരങ്ങളൊന്നും അറിയാൻ വഴിയില്ലാതെ വിഷമിച്ചിരിക്കായിരുന്നു ഞങ്ങള്. ആ വിവരം പറയാനാ വന്നത് ഞാൻ. ഇന്റേണൽ ഓർഗൻസിനോ മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾക്കോ ഒരു തകരാറുമില്ലെന്ന് ഡോക്ടർമാരെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ബോധത്തിലേക്കോ ഓർമ്മയിലേക്കോ വരാതെ മുഴുവൻ സമയവും ഉറങ്ങിക്കിടക്കുന്ന പോലെ ആ കിടപ്പ് കാണാൻ വയ്യ മോളെ എനിക്ക്. കേട്ടാ മതി, ഒറ്റത്തവണ ഒന്ന് റിയാക്ട് ചെയ്ത് കിട്ടിയാ മതി. പൂർണ്ണ ആരോഗ്യത്തോടെ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാമെന്ന് ഡോക്ടേഴ്സ് എല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളെല്ലാം ശ്രമിച്ചിട്ടും എല്ലാ അച്ഛനമ്മമാരും കരുതുന്നത് ഈ ലോകത്ത് മക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തങ്ങളാണെന്നാണ്. ഞങ്ങളും അതെ. മക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണെന്ന് അവരൊരിക്കലും ആലോചിക്കാറില്ല. എന്റെ മകന്റെ കാര്യത്തിലും ആ തെറ്റ് ഞങ്ങൾക്ക് പറ്റി. തിരുത്തിയില്ലെങ്കിൽ ഇനിയും ആ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ എന്റെ അച്ഛൻ ഇങ്ങനെ അവന്റെ മനസ്സിനെ ഉണർത്താൻ അവന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കഴിയുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആവശ്യപ്പെടാനല്ല, അപേക്ഷിക്കാൻ. അപേക്ഷിക്കാനുള്ള അർഹത പോലും എനിക്കുണ്ടോ എന്ന് അറിയില്ല. നിങ്ങളോടുള്ള രാജേശ്വരിയുടെ പെരുമാറ്റം ഒട്ടും നന്നായില്ലെന്ന് എനിക്കറിയാം. അവൾക്ക് വേണ്ടി ഞാൻ മാപ്പ് പറയാം നിങ്ങളോട്. അതൊന്നും നിങ്ങൾ രണ്ടാളും മനസ്സിൽ വെക്കരുത്. അയ്യോ സർ, അങ്ങനെയൊന്നും വേണം. വേണം മക്കളെ, കാരണം അതിന് മാത്രം തെറ്റ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞു. അതെല്ലാം മറക്കാനും പൊറുക്കാനും തയ്യാറാണെങ്കിൽ, എന്റെ മകനോട് അതേ അളവിൽ സ്നേഹമുണ്ടെങ്കിൽ ഈ അച്ഛനെ മക്കളൊന്ന് സഹായിക്കണം. ഞങ്ങൾ എന്ത് വേണമെന്നാ സർ പറയുന്നത്? ജീവിതത്തിന് നേരെയുള്ള ഒളിച്ചുകളി അവസാനിപ്പിച്ച് അവന്റെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരണം. ഡോക്ടർമാരടക്കം എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു അവസാന ശ്രമമാണത്. അതിന് ഏറ്റവും യോഗ്യയായ ഒരാളേ ഉള്ളൂ, അത് സ്വാതിയാണ്. അജയന്റെ മനസ്സിനെ സ്വാതിയോളം മറ്റാരും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല. നിന്റെ സ്നേഹത്തിനോട് അവന്റെ മനസ്സിന് പ്രതികരിക്കാതിരിക്കാനാവില്ല മോളെ. മകനെ നഷ്ടപ്പെടാൻ പോകുന്ന ഒരച്ഛന്റെ അവസാനത്തെ അപേക്ഷ മോളിത് തള്ളിക്കളയരുത്. മോള് എന്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് വരണം. നിന്റെ സ്നേഹവും വർത്തമാനവും സാമീപ്യവും ഒക്കെ അജയനെ ചിലപ്പോ സഹായിച്ചേക്കും. നിനക്ക് വേണ്ടി, ഇനിയും ജനിച്ചിട്ടില്ലാത്ത നിങ്ങളുടെ കുഞ്ഞിനു വേണ്ടി മരണത്തെ പൊരുതി ജയിച്ച് എന്റെ മോൻ
ജീവിതത്തിലേക്ക് മടങ്ങി വരും മോളെ. അതിന് അതിന് നീ അവനെ സഹായിക്കണം. അജയനെ ദൈവം ആരോഗ്യത്തോടെ തിരിച്ചു തന്നാൽ പിന്നെ നിന്നെയും അവനെയും തമ്മിൽ അകറ്റാൻ ആരും ശ്രമിക്കില്ല. അത് ഈ അച്ഛന്റെ വാക്ക. അങ്കിൾ ഇങ്ങോട്ട് വരേണ്ടയോ ഇത്രയൊക്കെ പറയേണ്ടയോ ഒരാവശ്യമില്ലായിരുന്നു. ഫോണിൽ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് ഒരു വാക്ക് മാത്രം പറഞ്ഞിരുന്നെങ്കിലും ഞാനങ്ങ് പാഞ്ഞു വന്നേനെ അങ്കിൾ. രാജേശ്വരി, ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മുടെ മകന് വേണ്ടിയാണെന്ന് വിചാരിക്കേ. മറ്റൊന്നും നമ്മൾ ആലോചിക്കണ്ട. ഞാൻ പെറ്റുവളർത്തി എന്റെ മോനവൻ മനസ്സ് ചുട്ടുള്ള അമ്മയുടെ വിളി കേൾക്കാതെ അവൻ മറ്റാരുടെ വിളി കേൾക്കാനേ വേണട്ട. പ്രസവിക്കുന്നതും വളർത്തുന്നതും ഒരമ്മയുടെ കടമയാണ് രാജി. കൊത്തി അകറ്റിയ കോഴിക്കുഞ്ഞ് പിന്നെ ആരോടൊപ്പം ജീവിക്കുന്നുവെന്ന് തള്ളക്കോഴി ആലോചിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാ മക്കൾക്കും അവരുടെ ജീവിതമായിരിക്കും വലുത്. അവരുടെ കുടുംബം, അവരുടെ മക്കൾ. ആ മുറിയിൽ അജയനോടൊപ്പം ഇരിക്കുന്നത് സ്വാതി മാത്രമല്ല. അവളുടെ വയറ്റിൽ അവന്റെ രക്തമാണ് വളരുന്നത്. സ്വാതിയിലൂടെ അവൻ കേൾക്കാൻ പോകുന്ന വിളി ആ കുഞ്ഞിൻ്റെതാണ്. ബോധവും യുക്തിയൊക്കെ നമ്മളെപ്പോലെ ഭൂമിയിൽ ജനിച്ചവർക്കല്ലേ രാജേശ്വരി. ഒരുപക്ഷെ നമുക്ക് ആർക്കും കേൾക്കാൻ കഴിയാത്ത ശബ്ദത്തിൽ ആ കുഞ്ഞ് അവനെ അച്ഛാന്ന് വിളിച്ചെങ്കിലോ? ആ വിളി കേൾക്കാതിരിക്കാൻ അവന് കഴിയുമോ?
എന്റെ അച്ഛനെ കണ്ടിട്ടില്ല. മറ്റു കുട്ടികളെ അവരുടെ അച്ഛനമ്മമാര് സ്നേഹിക്കുന്നതും ലാളിക്കുന്നതും കാണുമ്പോ ഞാൻ കൊതിയോടെ നോക്കി നിന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിന് ആ ഗതി വരരുതെന്നായിരുന്നു എന്റെ പ്രാർത്ഥന. നമ്മുടെ കുഞ്ഞ് പിച്ച വെക്കുന്നത് കാണാനും അച്ഛന് വിളിക്കുന്നത് കേൾക്കാനുമായി നീ മടങ്ങി വരണം അജയ്, നീ മടങ്ങി വരണം അജയ്. എഴുന്നേക്ക് അജയ്, കണ്ണു തുറക്ക അജയ്, അജയ് പ്ലീസ് എന്നൊന്നും നോക്ക അജയ്, പ്ലീസ് അജയ്, പ്ലീസ്. സാരമില്ല, ഇത് കുടിച്ചോളൂ. സ്നേഹം ചിലപ്പോ നമ്മളെയൊക്കെ ഭ്രാന്തരാക്കും. അങ്ങനൊരു അവസ്ഥയിലാണ് ഇപ്പൊ രാജേശ്വരി എന്ന് വിചാരിച്ചാ മതി. അതൊന്നും സാരമില്ല സാർ, അകത്ത് കിടക്കുന്നത് എന്റെ അനിയത്തിയുടെ കുഞ്ഞിന്റെ അച്ഛനല്ലേ സാർ. ജീവിതകാലം മുഴുവൻ അവളുടെ കണ്ണീര് കാണാൻ ഇടവരരുതെന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അതിനുവേണ്ടി എന്തും സഹിക്കാൻ ഒരുക്കുവാ. നിന്നെ പോലൊരു ചേച്ചിയെ കിട്ടിയത് സ്വാതിയുടെ പുണ്യ. അതുള്ളിടത്തോളം കാലം അവൾക്ക് ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരില്ല. അവളുടെ സ്നേഹത്തിൽ സത്യമുണ്ടെന്ന് എനിക്കറിയാം സീതെ. ആ സത്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ അജയന്റെ ജീവനാവില്ല. അവൻ മടങ്ങിവരും, എനിക്ക് വിശ്വാസമുണ്ട്. സ്വാതി വരൂ, എല്ലാം ശരിയാവും. വരൂ.
മനുഷ്യന്റെ യുക്തിക്കും മെഡിക്കൽ സയൻസിന്റെ സാധ്യതകൾക്കും അപ്പുറത്ത് ചിലതുണ്ടെന്ന് പറയാറില്ലേ? ഗോഡ് ഈസ് ഗ്രേറ്റ്. ഉറങ്ങുകയാണെന്ന് തോന്നുമ്പോഴും ഉണർന്നിരിക്കുന്ന ഒരു മനസ്സുണ്ട് അജയിന്. ആ മനസ്സാണ് ഇപ്പോഴീ കുട്ടിയുടെ വിളി കേട്ടത്. യെസ്, ഐ ഹാവ് ഹോപ്പ്. പക്ഷേ ഇനി മുതൽ ഞാൻ ഒറ്റയ്ക്ക് പോരാ. അജയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ എനിക്കൊപ്പം ദാ ഇനി ഈ കുട്ടി ഇവിടെ ഉണ്ടാവണം. ഇനി മുതൽ ഒന്ന് രണ്ട് ദിവസത്തേക്ക് സ്വാതി അജയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. ഏറ്റവും സന്തോഷത്തോടെ അയാളോട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം. നിങ്ങൾ ജീവിച്ചു തീർത്ത നല്ല നിമിഷങ്ങളെപ്പറ്റി, വരാനിരിക്കുന്ന നല്ല ഭാവിയെപ്പറ്റി, മറക്കാനാവാത്ത ഓർമ്മകളെപ്പറ്റി, അയാൾ സ്നേഹത്തോടെ തന്ന സമ്മാനങ്ങളെപ്പറ്റി എനിക്കുറപ്പുണ്ട് അധികം വൈകാതെ പഴയ അജയുമായി നിങ്ങൾക്ക് ഇവിടുന്ന് മടങ്ങാം. ബെസ്റ്റ് ഓഫ് ലക്ക്. ഡോക്ടർ, ഞാൻ സംശയം എന്ത്? ഇപ്പൊ തന്നെ ചെല്ലു. സ്വാതിയുടെ രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിൽക്കാൻ പറഞ്ഞു ഡോക്ടർ. അജയ്ക്ക് ഭേദാവൂന്ന് വിശ്വാസമുണ്ടെന്നാ പറഞ്ഞ്. ഡോക്ടർക്ക് മാത്രമല്ല സീത, ഞങ്ങൾക്ക് എല്ലാവർക്കും ആ വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്വാതിയെ വന്ന് വിളിച്ചത്. അവളെ ഞാൻ ഇവിടെ ആക്കിയിട്ട് പോവാ. അവൾക്കും അത് തന്നെയാവും സമാധാനം. ഒരു പേടിയും വേണ്ട സീതയ്ക്ക്. ഇന്നു മുതൽ അവൾ ഞങ്ങളുടെ കുടുംബത്തിന് ഒരു ഭാഗമായി മാറുകയാണെന്ന് തന്നെ കരുതിക്കോളൂ. നമ്മുടെ രണ്ടാളുടെയും പ്രാർത്ഥനകൾ പോലും ഇപ്പൊ ഒന്നാ. മകന്റെ ജീവന് വേണ്ടി മാഡം പ്രാർത്ഥിക്കുമ്പോ ആ പ്രാർത്ഥന എന്റെ അനിയത്തിയുടെ ജീവിതത്തിനും കൂടി വേണ്ടിയാവുക. അതുപോലെ എന്റെ അനിയത്തി ദീർഘസുമംഗലി ആയിരിക്കണമെന്നുള്ള എന്റെ പ്രാർത്ഥന മാഡത്തിന്റെ മകന്റെ ജീവന് വേണ്ടി കൂടി ഉള്ളതല്ലേ? അജയും സ്വാതിയും പിരിയേണ്ടവരല്ല എന്നുള്ളതിന് ഈശ്വരന്റെ ഭാഗത്തുനിന്ന് ഇതിനേക്കാൾ വലിയ തെളിവ് വരാനുണ്ടോ മാഡം? എന്നാ ഞാൻ പൊയ്ക്കോട്ടെ സർ. നന്ദി പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ല സീതയും സ്വാതിയും ചെയ്തത്. എന്നാലും പറയാ, വലിയ ഉപകാരം. അയ്യോ, ഞങ്ങളുടെ കടമയല്ലേ ചെയ്തുള്ളൂ. ഇനി എന്താവശ്യമുണ്ടെങ്കിലും അറിയിച്ചാൽ മതി, ഞങ്ങൾ ഓടി എത്തിക്കോളാം. ഹലോ. എന്താ ഇവിടെ? അത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ അഡ്മിറ്റ്. ആരാ കല്യാൺ? എന്റെ അനിയൻ. പണത്തിന്റെയും സ്റ്റാറ്റസിന്റെ പേരിലെന്നല്ല, ഒന്നിന്റെ പേരിലും തമ്മിൽ ഇഴുകി ചേർന്ന ആ രണ്ട് മനസ്സുകളെ തമ്മിൽ അകറ്റാൻ നിനക്കിനി കഴിയില്ല.
ഒരു കാര്യം ഞാൻ തുടങ്ങി വെച്ചെങ്കിൽ അത് ലക്ഷ്യത്തിലെത്തിക്കാൻ എനിക്കറിയാം.